ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദൻസാസ് വേൾഡ്. പഴുത്ത പഴം വെച്ച് വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. പഴുത്ത പഴം കഴിക്കാൻ അധികം ആൾക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെച്ചിട്ട് നമുക്കൊരു വൈകുന്നേരത്ത് 4 മണി പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്തതാണിത്. നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പഴം വെച്ച് നമുക്കിത് ഉണ്ടാക്കാം, റോബസ്റ്റ പൂവമ്പഴം ഇതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ എൻ്റെ അടുത്ത് ഇതാണുള്ളത്, നേന്ത്രപ്പഴം ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഇനി ഓരോ പഴമായി നമുക്കൊന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ച് ഞാൻ നന്നായി ഉടച്ചു കൊടുക്കുന്നുണ്ട്. കൈയല്ലെങ്കിൽ നമുക്കൊരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ പിന്നെ മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കതിൽ ഗോതമ്പ് പൊടി ഇട്ടെടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 1/4 ടീസ്പൂൺ മാത്രം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു 1/4 ടീസ്പൂൺ ഏലക്കായയുടെ പൊടിയും. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെല്ലം വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി കൈവെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ സോഡാപ്പൊടി വേണ്ടെങ്കിൽ ചേർക്കണ്ട. പക്ഷെ അത് ചേർക്കുമ്പോൾ കുറച്ചൊന്ന് ഫ്ലഫി ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. പിന്നെ അതുപോലെ വെല്ലം ചേർക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കൈ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്തിട്ട് അതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാവ് കുഴക്കുമ്പോൾ നമ്മൾ അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ പഴത്തിൻ്റെ ഇതിൽ തന്നെ മാവ് നന്നായിട്ട് ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. നമ്മൾ റവ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അത് എണ്ണ അധികം കുടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ റവ ചേർക്കുന്നത്. അതിൽ കൂടാണ്ട് കുറച്ചൊരു ക്രിസ്പിനെസ്സിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ ഫ്ലെയിം മീഡിയം ആയിരിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ ആ കളർ മാറുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ എല്ലാ ഭാഗവും ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതുവരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം എന്തായാലും കറക്റ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആ വിചാരിച്ച പോലെ ആ കളറും ഇതൊക്കെ ഒന്ന് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ലോ ഫ്ലെയിം ആണെങ്കിൽ അത് എണ്ണ കുടിക്കും. എല്ലാ ഭാഗവും ഇവിടെ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നിങ്ങൾ വെല്ലമാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഉരുക്കിയിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ചീകിയിട്ടിട്ടും ചേർക്കാവുന്നതാണ്. പഴം വെച്ചിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ തീരുന്നതേ അറിയില്ല. അപ്പോൾ ഏത് പഴമാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകാൻ പാടില്ല. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.